are the students of Mount Zion College of Engineering, Kadapanetta, Pathanamthitta. My name is Jizununni Rajan. He is Ashwin Prasanna V. This is my group, Akshay H, my group mate. We introduce our project, new idea, automatic railway gate using load cell. ഇപ്പം വർദ്ധിച്ചു വരുന്ന ഒരു റെയിൽവേ ആക്സിഡൻറ്റ് വർദ്ധിച്ചു വരുന്ന കാലത്താണ് നമ്മളെല്ലാവരും ഇരിക്കുന്നത്. അന്നേരം പല രീതിയിലുള്ള ഓട്ടോമാറ്റിക് റെയിൽവേ ഗേറ്റ് സംവിധാനം നമ്മളിപ്പോൾ ഇവിടെ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. IR വെച്ച് ചെയ്യുന്നുണ്ട്, RF വെച്ച് ചെയ്യുന്നുണ്ട്, പീസോ ഇലക്ട്രിക് വെച്ച് ചെയ്യുന്നുണ്ട്, കൂടാതെ അൾട്രാസോണിക് വെച്ചും നമുക്ക് ഓട്ടോമാറ്റിക് റെയിൽവേ ഗേറ്റ് കൺട്രോൾ ചെയ്യാൻ സാധിക്കും. അന്നേരം അതിനെല്ലാം നമ്മൾ കൽപ്പനയിൽ ചിന്തിക്കുകയാണെങ്കിൽ അതിനെല്ലാം കുറേ ഡ്രോബാക്സ് കാണാൻ സാധിക്കും. അതുകൊണ്ട് ഞങ്ങളിവിടെ ഇംപ്ലിമെൻറ്റ് ചെയ്യുന്ന ഓട്ടോമാറ്റിക് റെയിൽവേ ഗേറ്റ് യൂസിങ് ലോഡ് സെൽ, അതിൻ്റെ അകത്ത് ഞങ്ങൾ മാക്സിമം എല്ലാ ഡ്രോബാക്കും അവോയ്ഡ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. ഫസ്റ്റ് ഇപ്പോൾ നമ്മൾ പ്രാക്ടിക്കൽ കേസ് എടുക്കുകയാണെങ്കിൽ ഒരു റെയിൽവേ ഗേറ്റ് 2 and 4 റെയിൽ മോഷൻ ഉണ്ട്. അന്നേരം ഒരു റെയിൽവേ ഗേറ്റിൻ്റെ റൈറ്റിൽ 4 കിലോമീറ്റർ അപ്പുറത്ത് ഒരു ലോഡ് സെല്ലും ലെഫ്റ്റിൽ 4 കിലോമീറ്റർ അപ്പുറത്ത് സെക്കൻഡ് ലോഡ് സെല്ലും നമ്മൾ വെക്കുന്നു. റെയിൽവേ ഗേറ്റിൽ കൺട്രോൾ യൂണിറ്റ് ഉണ്ട്. കൺട്രോൾ യൂണിറ്റിനോട് അനുബന്ധിച്ച് തന്നെ അവിടെ ഒരു സെൻസർ, അതായത് അണ്ടർഗ്രൗണ്ട് ലൂപ്പ് സെൻസർ നമ്മൾ അപ്ലൈ ചെയ്യുന്നു. അണ്ടർഗ്രൗണ്ട് ലൂപ്പ് സെൻസർ മീൻസ് അത് സെൽഫ് ഇൻഡക്ഷൻ വഴിയാണ് അത് വർക്ക് ചെയ്യുന്നത്. സെൽഫ് ഇൻഡക്ഷൻ വഴി വർക്ക് ചെയ്യുമ്പം അതിൻ്റെ അകത്ത് ഇൻഡ്യൂസ്ഡ് EMF ഉണ്ടാകുന്നു. ഇൻഡ്യൂസ്ഡ് EMF ഉണ്ടാകുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ ബാക്ക് EMF ഉണ്ടാകുന്നു. ആ ബാക്ക് EMF മൈക്രോ കൺട്രോളർ വഴി നമ്മൾ ADC വഴി കൺവേർട്ട് ചെയ്തിട്ടാണ് നമ്മൾ ഇതിൻ്റെ ഒബ്സ്റ്റക്കിൾ നമ്മൾ ഡിറ്റക്ട് ചെയ്യുന്നത്. അന്നേരം ഫസ്റ്റ് കേസ് എടുക്കുകയാണെങ്കിൽ ട്രെയിൻ ഫസ്റ്റ് ലോഡ് സെല്ലിൽ എത്തുന്നു. ഫസ്റ്റ് ലോഡ് സെല്ലിൽ ചെല്ലുമ്പോൾ അറ്റ് എ ടൈമിൽ തന്നെ ഗേറ്റ് ക്ലോസ് ആവുന്നു. ഗേറ്റ് ട്രെയിൻ മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഒന്നും വേണ്ട. ഫസ്റ്റിലെത്തുമ്പോൾ അവിടെ അണ്ടർഗ്രൗണ്ട് ലൂപ്പ് സെൻസർ ഉണ്ട്. അത് തന്നെയാണ് ലോഡ് സെല്ലിൻ്റെ സെക്കൻഡറി സെൻസറായിട്ട് ആക്ടിവേറ്റ് ചെയ്യുന്നത്. ട്രെയിൻ ഇറങ്ങുമ്പോൾ തന്നെ ഗേറ്റ് ഓട്ടോമാറ്റിക് ഓപ്പൺ ആവുന്നു. ദെൻ സെക്കൻഡ് ചെയിൻ നമ്മളൊരു ഒബ്സ്റ്റക്കിൾ വെച്ച് റെയിൽവേ ഗേറ്റ് എങ്ങനെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുമെന്നാണ് അടുത്തൊരു സ്റ്റേജ്. അല്ല, ഡിലേ വരും. അവിടെ വരണം. അതൊന്നും വേണ്ട. അടുത്തായിട്ട് റെയിൽവേ ഗേറ്റിൻ്റെ അവിടെ നമ്മളൊരു ഒബ്സ്റ്റക്കിൾ പ്ലേസ് ചെയ്തിരിക്കുന്നു. ഒബ്സ്റ്റക്കിൾ പ്ലേസ് ചെയ്യുമ്പോൾ നമ്മൾ ആദ്യമായിട്ട് ചെയ്യുന്നത് ട്രെയിൻ ലോഡ് സെല്ലിലേക്ക് ആക്റ്റീവ് ആകുമ്പോൾ തന്നെ നമ്മൾ ട്രെയിനെ അവിടെ സ്റ്റോപ്പ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അവിടെ ഒരു കൺട്രോൾ സിഗ്നൽ വെച്ചിട്ടുണ്ട്. അണ്ടർഗ്രൗണ്ട് ലൂപ്പ് സെൻസ് ചെയ്യുന്ന സിഗ്നൽ പോയി അവിടെ വെച്ച് ട്രെയിനെ സ്റ്റോപ്പ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അവിടെ വെച്ച് ട്രെയിൻ സ്റ്റോപ്പ് ആവുന്നു. ഗേറ്റിൻ്റെ അവിടെ ഒബ്സ്റ്റക്കിൾ ഉണ്ട്. അന്നേരം ആ ഒബ്സ്റ്റക്കിൾ എപ്പോൾ റിമൂവ് ആവുന്നു അന്നേരം മാത്രമേ നമ്മുടെ ട്രെയിൻ മൂവ് ചെയ്യത്തുള്ളൂ. അതായത് ഗേറ്റ് ക്ലോസ് ആവുന്നു, ട്രെയിൻ ഇറങ്ങുമ്പോൾ ഗേറ്റ് ഓപ്പൺ ആവുന്നു.